സാക്ഷാൽ അമേരിക്കൻ വ്യോമസേനയെപ്പോലും അമ്പരപ്പിക്കാൻ കെൽപ്പുള്ള ചൈനയുടെ J-35A ഫൈറ്റർ ജെറ്റ് ഉടൻ സേനയുടെ ഭാഗമാകും. വിമാനത്തിന്റെ വിവരങ്ങൾ ചൈനീസ് വ്യോമസേന കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. അടുത്തയാഴ്ച ഷുഹായിൽ നടക്കുന്ന എയർ ഷോയിൽ അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും J-35A ഫൈറ്റർ ജെറ്റ് സേനയുടെ ഭാഗമാക്കുക. ചൈനയുടെ മൂന്നാമത്തെ വിമാനവാഹിനിക്കപ്പലായ ഫുജിയാനിൽ നിന്നായിരിക്കും ഇവ പ്രധാനമായും ഓപ്പറേറ്റ് ചെയ്യുക. ചൈനയുടെ തന്നെ J-20 സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റിന്റെ നവീകരിച്ച പതിപ്പായ J-35A അഞ്ചാം തലമുറ യുദ്ധവിമാനമായാണ് അറിയപ്പെടുന്നത്. ഷെനിയാങ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനാണ് J-35 വികസിപ്പിച്ചത്. ഭാവി തലമുറയുടെ യുദ്ധം കടൽ മാർഗമുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞതാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഇത് വികസിപ്പിച്ചതെന്നാണ് പീപ്പിൾസ് ലിബറേഷൻ ആർമി വ്യക്തമാക്കുന്നത്. 2 എഞ്ചിനുകളുള്ള J-35Aയുടെ വേഗം മണിക്കൂറിൽ 2600 കിലോമീറ്ററാണ്. ദീർഘദൂര എയർ ടു എയർ മിസൈൽ ആക്രമണത്തിന് പുതിയ ടെക്നോളജിയായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബോംബുകൾ വർഷിക്കാനും കഴിയും. അതേസമയം ചൈനയുടെ J-20 അമേരിക്കയുടെ F-22, F-35 വിമാനങ്ങളോട് ഏറെ സാദൃശ്യമുണ്ടെന്നാണ് നിരീക്ഷകർ ആരോപിക്കുന്നത്. ചൈനയുടെ പുതിയ ഫൈറ്റർ ജെറ്റ് അമേരിക്കയ്ക്ക് മാത്രമല്ല ഇന്ത്യയ്ക്കും ഒരുപോലെ ഭീഷണിയാണ്. ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചൈനയുടെ രഹസ്യ യുദ്ധവിമാനമായിരുന്നു ഇത്. അത്യാധുനിക ടെക്നോളജിയുടെ സഹായത്തോടെ നിർമ്മിച്ച വിമാനത്തിന്റെ ഫീച്ചറുകൾ ഇപ്പോഴും രഹസ്യമാണ്. J-20യുടെ സാങ്കേതികവിദ്യയിൽ സമാനമായതിനാൽ ഏകദേശം അതിനോട് ഉപമിച്ചെടുക്കുന്നുണ്ട് പ്രതിരോധ വിദഗ്ധർ. 1990-ലാണ് J-20യുടെ നിർമ്മാണം തുടങ്ങുന്നത്. അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ F-22 പോർവിമാനത്തോട് ഏറെ സാമ്യമുള്ളതാണ് ചൈനയുടെ J-20. അത്യാധുനിക സംവിധാനങ്ങളുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനം സ്വന്തമാക്കിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ചൈനയും ഇടം നേടുക എന്നത് പ്രസിഡന്റ് ഷീ ജിങ് പിങ്ങിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായിരുന്നു. റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ പറക്കാൻ കഴിയുന്ന J-20 പോർവിമാനം ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യക്ക് തന്നെയാണ് വൻ ഭീഷണി. അതിർത്തി കടന്ന് ഇന്ത്യയുടെ പരിധിയിലൂടെ പറന്നാൽ പോലും ഇതിനെ റഡാറിൽ കാണാനാകില്ല. J-20 വിമാനം നേരത്തെ തന്നെ ഇന്ത്യയുടെ അതിർത്തിയിൽ കണ്ടതായി വാർത്തകൾ വന്നിരുന്നു. ഇന്ത്യൻ അതിർത്തി പ്രദേശമായ അരുണാചൽ പ്രദേശിനോട് ചേർന്നുള്ള ടിബറ്റിലെ ദാവോചെങ്ങിലാണ് J-20 യുദ്ധവിമാനം ഇറങ്ങിയത്. രഹസ്യമായി ഇറങ്ങിയ വിമാനം മറച്ചുവെച്ച നിലയിലുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ വിമാനത്താവളമാണ് ഇത്. 1400 അടി ഉയരത്തിലാണ് ദാവോചെങ് യാഡലിംഗ് സ്ഥിതി ചെയ്യുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈൽ സ്ഥാപിക്കുന്നതിനെതിരെയുള്ള നീക്കമായിട്ടാണ് ചൈന ഇത്തരമൊരു നീക്കം നടത്തിയത്. ഇതിനു പുറമെ ചൈനയുടെ ആയുധ ഇടപാടുകാരായ പാകിസ്ഥാനും J-35Aയുടെ മറ്റൊരു വാരിയന്റ് ഭാവിയിൽ നിർമ്മിച്ചു നൽകിയേക്കും. പാകിസ്ഥാൻ നേരത്തെ തന്നെ അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാൻ നീക്കം നടത്തുന്നുമുണ്ട്. ചൈനയുടെ സഹായം ലഭിച്ചാൽ പാകിസ്ഥാനും വൈകാതെ അഞ്ചാം തലമുറ പോർവിമാനം നിർമ്മിച്ചേക്കും. ശത്രുക്കളെ കണ്ണുവെട്ടിച്ച് മുന്നോട്ട് നീങ്ങാനായി ചാരനിറമാണ് J-20Aയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതേസമയം ഏതൊക്കെ ആയുധങ്ങളാണ് പുതിയ J-35Aയിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് വെളിപ്പെടുത്തിയിട്ടില്ല.